السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. اللهم لك الحمد كما تحب وترضى ولك الثناء الأعلى. اللهم صل وسلم وبارك على عبدك ورسولك سيدنا وحبيبنا محمد صلى الله عليه وسلم وبارك وعلى آله وصحبه وعترته ومن اهتدى بهديه وسلك نهجه إلى يوم الدين. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. قل للمؤمنين يغضوا من أبصارهم. نبيه അങ്ങ് മുഅ്മിനീങ്ങളോട് പറയണം, ഈമാനുള്ളവരോട് അങ്ങ് പറയുക. എന്തു പറയണം? കണ്ണു ചിമ്മണം എന്ന് പറയണം എങ്കിൽ യഗുല്ലു മിൻ അബ്സാരിഹിം, അവരവരുടെ കണ്ണ് ചിമ്മുക തന്നെ ചെയ്യും. അതുകൊണ്ട് അങ്ങ് മുഅ്മിനീങ്ങളോട് പറഞ്ഞേക്കി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ നമ്മെ ഉപദേശിച്ചാൽ ആ ഉപദേശം അത് ഏറ്റെടുക്കാൻ മുഅ്മിനീങ്ങൾ ഒരുക്കമാണ്. കണ്ണുകൾ ചിമ്മണമെന്നും വയഹ്ഫദു ഫുറൂജഹും, അവരവരുടെ ഗുഹ്യസ്ഥാനങ്ങൾ ജനനേന്ദ്രിയം സൂക്ഷിക്കണമെന്നും മുഅ്മിനീങ്ങളോട് പറഞ്ഞേക്കണം. ദാലിക അസ്കാ ലഹും, ഇത് അവർക്ക് ഏറ്റവും സംസ്കരണം നൽകുന്ന കാര്യമാണ്. സകാത്ത് എന്ന വാക്കിന്റെ അർത്ഥം പ്യൂരിഫിക്കേഷൻ എന്നാണ്, സംസ്കരിക്കുക എന്നാണ് അതിന്റെ അർത്ഥം. അസ്കാലഹും, ഒരു വ്യക്തിയെ സംസ്കരിക്കുക, ഒരു മുഅ്മിനായ മനുഷ്യന് തസ്കിയത്ത് നൽകുക, ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിയോഗത്തിന്റെ ലക്ഷ്യമാണ്. യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുൽ കിതാബ വൽ ഹിക്മ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അല്ലാഹു ഈ ലോകത്തിന് നിയോഗിച്ചത് തന്നെ അള്ളാഹുവിന്റെ ആയത്തുകൾ ഓതിക്കൊടുക്കാനും നമുക്ക് സംസ്കരണം നൽകാനുമാണ് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തേക്ക് നിയോഗിക്കപ്പെട്ടത്. നമ്മുടെ സംസ്കരണമാണ്. വയുഅല്ലിമുഹുൽ കിതാബ വൽ ഹിക്മ, തത്വജ്ഞാനങ്ങൾ. മനുഷ്യന് എന്നെന്നും ഉപകാരപ്പെടുന്ന, ദുന്യാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന ഇൽമിന്റെ സത്തകൾ കൈമാറാനുമാണ് നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങയെ ലോകത്തേക്ക് നാം നിയോഗിച്ചത്. അങ്ങനെ വരുമ്പോ ആ തസ്കിയത്ത് ഓരോരോ വിഷയങ്ങളിലായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു ഭാഗമാണ് ഇവിടെ പറയുന്ന കണ്ണു ചിമ്മണം, ഫർജുകളെ സൂക്ഷിക്കുകയും ചെയ്യണം. ഇത് നിങ്ങൾക്ക് തസ്കിയത്ത് നൽകും, സംസ്കരണം ഉണ്ടാവും. അത് നിങ്ങളുടെ കൽബിനെ ശുദ്ധിയാക്കും. കൽബ് ശുദ്ധിയായാൽ നിങ്ങളുടെ തിങ്കിങ് പ്രോസസ് നടക്കുന്ന ബ്രെയിൻ ശുദ്ധമാകും. ബ്രെയിൻ ശുദ്ധമായി കഴിഞ്ഞാൽ നിങ്ങളുടെ കൈകാലുകൾ അനുസരിക്കുന്നത് ബ്രെയിനിന്റെ കമാൻഡുകളാണ്. അതുകൊണ്ട് നിങ്ങളുടെ ബ്രെയിൻ നൽകുന്ന കമാൻഡുകൾ അള്ളാഹുവിന് പൊരുത്തമുള്ളതേ വരൂ. അപ്പോൾ നിങ്ങളുടെ കർമ്മങ്ങൾ നന്നാകും. അപ്പൊ കണ്ണു ചിമ്മണം, എവിടെ നിന്നൊക്കെ ചിമ്മണം? കണ്ണു ചിമ്മണം എന്ന് പറയുമ്പോ ഒരുപാട് ഹദീസുകളിലൂടെ നമ്മളിങ്ങ നോക്കുമ്പോ എന്തിൽ നിന്നെല്ലാം ശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ല, ദുന്യാവിൽ ചില സുഖങ്ങളും സൗകര്യങ്ങളും പത്രാസും ഒക്കെ ആർക്കെങ്കിലും നൽകിയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് കണ്ണും തട്ട് നോക്കണ്ട കേട്ടോ എന്ന് പരിശുദ്ധ ഖുർആൻ ഒരിടത്ത് പറയുന്നുണ്ട്. മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് അന്ന് ജീവിച്ചിരിപ്പുള്ള മുസ്ലിമായി ജനിക്കുകയും എന്നാൽ കാഫിറായി മരിക്കുകയും ചെയ്ത ഖാറൂൻ എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ, അദ്ദേഹം ഒരുപാട് ആഡംബരത്തോടുകൂടെ ഒരു രാജ്യതുല്യമായി ഒരുപാട് ആർഭാടത്തിൽ മുഴുങ്ങി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോ ചില സാധുക്കളൊക്കെ പറഞ്ഞു, അത് നോക്കിയിട്ട് പറഞ്ഞു, യാ ലൈതലന മിസ്ലമ ഊതിയ ഖാറൂൻ ഇന്നഹു ലദു ഹള്ളിൻ അദീം.
വല്ലാത്ത സൗകര്യങ്ങളും എന്തൊക്കെയാ ഖാറൂനിന്റെ അവസ്ഥ, പ്രച്ചോനെ ഇതൊക്കെ നമുക്കും കിട്ടിയിരുന്നെങ്കിൽ. അപ്പൊ മുഅ്മിനീങ്ങൾ പറഞ്ഞു, ദസഹറത്തൽ ഹയാത്തി ദുന്യ, ഇത് ഐഹികമായ ലോകത്തിന്റെ ആർഭാടമാണ്. അയാളാണെങ്കിലോ ഈമാനുള്ള മനുഷ്യനുമാണ്, കുഫ്റാൻ അയാളുടെ ലക്ഷ്യസ്ഥാനം നരകമാണ്. അതുകൊണ്ട് നരകത്തിലേക്ക് പോകുന്നവന്റെ പണി നമുക്ക് നോക്കണ്ട, അതുകൊണ്ട് അങ്ങോട്ട് നോക്കല്ലേ എന്ന് മുഅ്മിനീങ്ങൾ ഉപദേശിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഉന്നുറു ഇലാ മൻ അസ്ഫല മിൻകും വലാ തൻദുറു ഇലാ മൻ ഫൗകകും വദാലിക അജ്ദർ അല്ലാ തസ്ദറു റഹ്മത റബ്ബികും ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉന്നുറു ഇലാ മൻ അസ്ഫല മിൻകും, എങ്ങോട്ടൊക്കെ നോക്കണം നോക്കണ്ട എന്ന് പറഞ്ഞ ചില ഭാഗങ്ങൾ ഹറാമ അല്ല എന്നാൽ പോലും കണ്ണ് ചിമ്മണം എന്ന് പറഞ്ഞ ചില ഭാഗങ്ങൾ വേറെയുമുണ്ട് എന്ന് സൂചിപ്പിക്കുക മാത്രമാണ്. ഉന്നുറു ഇലാ മൻ അസ്ഫല മിൻകും, നിങ്ങളെക്കാൾ ജീവിത നിലവാരത്തിലും സൗകര്യത്തിലും താഴെ ഉള്ളവരിലേക്ക് നിങ്ങൾ നോക്കണം. വലാ തൻദുറു ഇലാ മൻ ഫൗകകും, നിങ്ങളെക്കാളും സൗകര്യം അള്ളാഹു നൽകിയിട്ടുള്ള ആളുകൾ, നിങ്ങളെക്കാളും ദുനിയാവ് ലഭിച്ചിട്ടുള്ള ആളുകൾ, അവരിലേക്ക് നിങ്ങൾ നോക്കല്ലേ. ഹറാമായതുകൊണ്ടല്ല, വദാലിക അജ്ദർ, അതാണ് നിങ്ങൾക്ക് ഉത്തമം. അല്ലാ തസ്ദറു റഹ്മത റബ്ബിക്കും, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകിയ നിഅമത്തുകൾ നിങ്ങൾ നിസ്സാരമായി കാണാതിരിക്കാൻ നല്ലത് നിങ്ങളെക്കാൾ സൗകര്യം കുറഞ്ഞവരിലേക്ക് നോക്കുകയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊരു ഭയങ്കരമായ ടീച്ചിങ് അല്ലേ, ഇത് ഹിക്മത്തല്ലേ ഈ പറയുന്നത്. ഒരു മനുഷ്യൻ ഡ്രിവൺ ബൈ ഗ്രീഡ്, അത്യാർത്ഥി മാത്രമാണ് അയാൾക്കുള്ളതെങ്കിൽ ദുനിയാവിൽ അയാൾക്ക് സമാധാനം കിട്ടുന്നുണ്ടോ? അയാൾക്ക് കിട്ടിയതൊന്നും പോരാ. എന്റെ അത്ര പോലും പഠിച്ചിട്ടില്ലാത്തവൻ, എന്റെ അത്ര പോലും വിദ്യാഭ്യാസമോ സ്കില്ലോ ഇല്ലാത്ത ഒരാൾ, അവൻ അത്ര കിട്ടുന്നു, എനിക്ക് ഇത്രയല്ലേ ഉള്ളൂ, ചിന്തിക്കല്ലേ. റിസ്ക് അല്ലാഹു കണക്കാക്കിയതാണ്, അത് അല്ലാഹു കണക്കാക്കിയത്, കിട്ടിയേ പറ്റൂ, ലാ മഹാല. അതിലൊരു ഫിൽസ് കുറയില്ല, ഒരു ഫിൽസ് കൂടൂല. ഞാൻ എന്റെ അത്ര പോലും സൗകര്യമില്ലാത്തവൻ, എനിക്ക് ഇത്രയല്ലേ കുറവുള്ളൂ, എന്നാൽ കയ്യും കാലും ഇല്ലാത്ത മനുഷ്യന്മാരില്ലേ, കണ്ണു കാണാത്തവരില്ലേ, ബെഡിന്ന് കിടന്ന കിടപ്പിന്ന് എഴുന്നേൽക്കാൻ പറ്റാത്തവരില്ലേ, എനിക്ക് പൈസ ഇല്ലാന്നല്ലേ ഉള്ളൂ, ഞാൻ എഴുന്നേറ്റ് നടക്കണില്ലേ, എങ്ങനെ ഏത് നമുക്ക് എന്ത് പ്രയാസമുണ്ടോ അതിനേക്കാൾ പ്രയാസമുള്ള ആളുകളിലേക്ക് നോക്കുമ്പോഴാണ് നമുക്ക് അള്ളാഹു നൽകിയ നിഅമത്തിനെ സംബന്ധിച്ച് ബോധം വരൂ. അതുകൊണ്ട് നിങ്ങൾ നമ്മളെക്കാളും ഉഷാറുള്ളവരിലേക്ക് നോക്കി നടക്കല്ലേ, നോക്കല്ലേ. ലാ തൻദുറു, ഉന്നുറു ഇലാ മൻ അസ്ഫല മിൻകും വലാ തൻദുറു ഇലാ മൻ, നോക്കല്ലേ എന്ന് പറഞ്ഞത് അള്ളാഹു കണ്ണു ചിമ്മണം എന്ന് പറഞ്ഞതിന്റെ പരിധിയിൽ വരികയാണ്. ഏതൊക്കെ എന്ന് പറഞ്ഞിട്ടില്ല. കോമ്പറ്റീഷൻ അല്ലേ നടക്കുന്നത്, വീട് വെക്കുന്ന സമയത്ത് അയൽവക്കക്കാരന്റെ വീട് എത്രയാ, അതിന് ഒരു ഇഞ്ച് അല്ലെങ്കിൽ അവൻ എത്രയാ ചെലവായത് എന്നാ ചോദിക്കാം. ആൾക്കാർ അങ്ങനെയാണ്, അങ്ങനെ ഒരു മെന്റാലിറ്റി ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അവൻ കൂട്ടി പറയണം, അപ്പൊ മറ്റോ അടങ്ങാറായി, എന്നാ പിന്നെ അതിനേക്കാൾ ഒരു 10 ലക്ഷം എങ്കിലും കൂട്ടാതെ എന്റെ മാനം കിട്ടൂലല്ലോ. അഭിമാനം എന്നൊക്കെ പറഞ്ഞത് എൽമ കൊണ്ടും സംസ്കാരം കൊണ്ടും വ്യക്തിത്വം കൊണ്ടും കിട്ടുന്ന സംഗതിയാണ്. അതങ്ങട്ട് മാറിയിട്ട് പൈസ കൊണ്ടാണ് പെട്ടെന്ന് വാങ്ങിക്കൂട്ടാം എന്ന തരത്തിലേക്ക് നമ്മുടെ ചിന്തകൾ അധപ്പതിച്ചു പോകുന്നുണ്ടോ എന്ന് നാം പേടിക്കണം. അള്ളാഹു തആല പറയാ, നിങ്ങൾ അങ്ങനെ നോക്കല്ലേ. അള്ളാഹു ഒരുപാട് ആളുകൾക്ക് പല രീതിയിലാണ് അള്ളാഹു കൈകാര്യം, കുറെ കൊടുക്കും പിന്നെ അള്ളാഹു കൊണ്ട് വാങ്ങിക്കും, കുറേണ്ട സൗകര്യം ചെയ്തെടുക്കും പിന്നെ അള്ളാഹു കൊണ്ട് പിടിക്കും, കുറേ കഷ്ടപ്പെടുന്ന ആളുകൾക്ക് പെട്ടെന്ന് അള്ളാഹു കൊടുക്കും. ഇതൊക്കെ അള്ളാഹുവിന്റെ രീതിയാണ്. നിങ്ങൾ നിങ്ങളെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കണം. ഇത് പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അത്യാവശ്യമാണ്. കുടുംബ ജീവിതങ്ങളിൽ സമാധാനമുണ്ടാകാൻ ഇത് അത്യാവശ്യമാണ്. അയൽപക്കക്കാരിലേക്കോ കൂട്ടുകാരിലേക്കോ തന്റെ സമപ്രായക്കാരിലേക്കോ നോക്കിയിട്ട് എന്റെ ഭർത്താവിനേക്കോ അത് തരുന്നില്ലല്ലോ ഇത് തരുന്നില്ലല്ലോ ഇങ്ങനെ ചിന്തിക്കല്ലേ. നമ്മളെപ്പോലും സൗകര്യം ഇല്ലാത്ത ആളുകൾ എത്രയുണ്ട്. അപ്പോ നോക്കല്ലേ എന്ന് പറഞ്ഞ ആ പരിധിയിൽ പല അർത്ഥങ്ങളിലായിട്ട് അള്ളാഹു തആല അവന്റെ ദീനിൽ പല അച്ചടക്കങ്ങളും നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് സാരം. ഇവിടെ ഹറാമിലേക്ക് നോക്കരുത്, തദ്വാര വയഹ്ഫളു ഫുറൂജഹും, അവരുടെ ഗുഹ്യസ്ഥാനങ്ങൾ സൂക്ഷിക്കാൻ അവർക്ക് സാധിക്കുമാറാകണം. അങ്ങനെ വരുമ്പോ മനുഷ്യന്റെ വൈകാരികമായ ചിന്തകൾ, ഒരു സെക്ഷൽ സ്റ്റിമുലേഷൻ ഉണ്ടാക്കുന്ന എന്തെല്ലാം നോട്ടങ്ങളുണ്ടോ, എന്തെന്ന് പറഞ്ഞില്ലല്ലോ, വ്യക്തിയെ ഒരാളിനെ ഒരു ചിത്രം ഒരു രൂപം ഒരു ഒരു ക്ലിപ്പ് ഇതൊന്നും എന്തൊക്കെ പാടില്ലാത്തതാണോ അത് നോക്കല്ലേ. അവരുടെ കണ്ണുകൾ ചിമ്മണം, ഇത് അല്ലാഹുവിന്റെ ആജ്ഞയാണ്. അല്ലാഹു പറഞ്ഞു, വല്ലാഹു യഅലമു ഇന്നല്ലാഹു ഖബീറുൻ ബിമാ യസ്നഉൻ, ആളുകൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് അല്ലാഹുവിന് ശരിക്കും അറിയാം കേട്ടോ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ.
ഉബാദത്ത് ബിൻ സ്വാമിത്ത് റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അമ്മോട് ചോദിക്കുകയാണ് യദുമനൂലി സിത്തൻ മിൻ അംഫുസികും അല്ലുമനു ലകുമുൽ ജന്ന നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ആറ് കാര്യം നിങ്ങൾ എനിക്ക് ഗ്യാരണ്ടി ചെയ്തു തരാൻ കഴിയുമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കാമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആറ് കാര്യം 60,000 കാര്യമല്ലേ ചോദിച്ചത് ആറെണ്ണം ഇലുമനൂലി സിച്ചൻ അത് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ സ്വർഗം ഞാൻ വാങ്ങിച്ചു തരാം എന്നാണ് ആ വാക്കിന്റെ അർത്ഥം എന്താ ഇസ്ദഖു ഇദാ ഹദ്ദത്തും വർത്തമാനം പറയുമ്പോ സത്യമേ പറയാവൂ അറിയാത്തത് അതെനിക്കറിയില്ല എന്നെ പറയണം നമ്മളൊരു സ്പെക്കുലേഷൻ വെച്ച് പറയല്ലേ അറിയാത്തത് പറഞ്ഞു പോകല്ലേ പറയുന്നത് സത്യം എന്ന് പറഞ്ഞാൽ എന്താ പറയുന്ന വാക്ക് ഹഖീഖത്തിൽ സംഭവിച്ചു അപ്പോഴത് സിദ്ഖ് എന്ന് പറയുള്ളൂ അതേ പറയാവൂ ഇത് നമുക്ക് സാധിക്കുമോ സാധിക്കൂലേ ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞല്ലേ ഇൻഷാ അല്ലാഹ് ഇസ്തസ്തഖു ഇസ്ദഖു ഇദാ ഹദ്ദത്തും നിങ്ങൾ സംസാരിക്കുമ്പോ സിദ്ഖേ പറയാവൂ ഒരു തമാശ ഒരു കളവിലൂടെ പറഞ്ഞാൽ ആ വാക്കിന് ഒരല്പം ഫൺ ഒരു തമാശ കൊടുക്കാൻ പറ്റും എന്ന് ചിന്തിച്ച് നമ്മളെ വക കൂട്ടി പറയല്ലേ അത് വേണ്ട രണ്ട് ആറെണ്ണത്തിൽ രണ്ട് വഔഫു ഇദാ വഅത്തും നിങ്ങൾ ഒരാൾക്ക് നിങ്ങൾ പ്രോമിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ പൂർത്തിയാക്കി വെക്കണം അല്ലെങ്കിൽ പ്രോമിസ് ചെയ്യണ്ട നമ്മളെ കൊണ്ട് കഴിയാത്തൊരു വിഷയം നമ്മൾ ഏറ്റെടുക്കല്ലേ കഴിയുമെങ്കിൽ ഇല്ലെങ്കിൽ എനിക്കത് കഴിയില്ല എന്ന് പറഞ്ഞു കൊടുക്ക നല്ലാതെ നമ്മളൊരാൾക്ക് ചില കാര്യങ്ങൾ കരാറ് ചെയ്തു നമുക്ക് സാധിച്ചില്ല എങ്കിൽ അതിന്റെ എത്തിദാർ അതിന്റെ എക്സ്ക്യൂസ് കാലയെ കൂട്ടി അറിയിക്കുക 10-ാം തീയതി നിനക്ക് തരാനുള്ള പൈസ ഞാൻ തിരിച്ചു തരും എന്ന് പറഞ്ഞിട്ടാ പക്ഷെ അന്നൊക്കെ സാധിക്കണില്ല എന്നാ അത് ഓർമ്മ നേരത്തെ കഴിയുമെങ്കിൽ നേരത്തെ അറിയിക്കണം ഇങ്ങനെ ഒരു പ്രശ്നം കണ്ട് കേട്ടോ നിങ്ങൾ എന്നെ ഈ വിഷയത്തിൽ സഹായിക്കണം ഞാനിതാ 2 ദിവസം നീട്ടിയിട്ട് തരണം ഇത് വിഷയം അറിയിക്കാം നിങ്ങൾ ആ പറയുന്ന വാക്കിനനുസരിച്ച് മറ്റാളുകൾ കാര്യങ്ങൾ പ്ലാൻ ചെയ്യൂലേ അപ്പൊ ഇത് തെറ്റിപ്പോവൂലേ പ്രയാസം വരൂലേ പ്രയാസം വന്നാൽ നിങ്ങൾക്കെതിരെ ഒരു ശാപം വന്നില്ലേ അത് വരുമ്പോ അതൊരു പ്രാർത്ഥനയല്ലേ അത് കാരണം ജീവിതത്തിൽ എന്തെല്ലാം മിസ്റ്റീവ്സ് സംഭവിക്കാനിടയുണ്ട് അതിനൊക്കെയാണ് ഈ പറയുന്നത് നമ്മളുടെ കരാറ് ചെയ്യുകയാണെങ്കിൽ വാക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് പാലിക്കണം ഇല്ലെങ്കിൽ വാക്ക് കൊടുക്കണ്ട രണ്ട് മൂന്നാമത്തേത് വഅദ്ദു ഇദ തുമിൻതും നിങ്ങളെ ഒരു വിഷയം വിശ്വസിച്ച് ഒരാൾ ഒരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യണം നമുക്കൊരു ഡ്യൂട്ടി നമ്മളൊക്കെ ജോലി ചെയ്യാൻ വന്ന ആളുകളാണ് നമുക്ക് സർട്ടൻ കമ്മിറ്റ്മെന്റ്സ് നമ്മുടെ സ്ഥാപനത്തോട് നമ്മുടെ എംപ്ലോയറോട് നമ്മുടെ കമ്പനിയോടൊക്കെ നമുക്കുണ്ടാവും നമ്മെ വിശ്വസിച്ചേൽപ്പിച്ച് ആ സമയം നിങ്ങൾ എനിക്ക് വേണ്ടി ചെലവഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മാസം ഇത്രയാണ് ശമ്പളം അതിനാണ് നമ്മൾ ആ ജോലിക്ക് കയറുന്നത് അപ്പൊ നമ്മൾ വിശ്വസിച്ചൊരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ട് എല്ലാ മുതലാളിക്ക് വന്ന് നിങ്ങളുടെ മനസ്സ് ചികഞ്ഞന്വേഷ അതൊന്നും കഴിയില്ല നമ്മളും അള്ളാഹും തമ്മിൽ അത് ക്ലിയർ ചെയ്യണം മറ്റാളെ വഞ്ചിക്കല്ലേ ഇത് നമുക്ക് ചെയ്യാൻ കഴിയുമോ സ്വർഗമുണ്ടെന്ന് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാലാമത്തേത് വഹ്ഫദു ഫുറൂജക്കും വ്യഭിചരിക്കരുത് നിങ്ങളുടെ ഫർജുകളെ സൂക്ഷിക്കണം ഫർജുകളെ സൂക്ഷിക്കാൻ കഴിയുമോ നിങ്ങൾക്ക് സ്വർഗമുണ്ട് വഗുല്ലു അബ്സാറക്കും കണ്ണ് ഹറാമിൽ നിന്ന് ചിമ്മണം കണ്ണ് ഹറാമിൽ നിന്ന് ചിമ്മണം നമ്മുടെ നാട്ടിലൊക്കെ മഹാന്മാരായ ആലിമീങ്ങളൊക്കെ ജീവിച്ചു പോയ സമസ്തയുടെ മുൻകാല ആലിമീങ്ങളൊക്കെ അതിൽപ്പെട്ട ഒരു ആലിം ഫസദ സമാൻ കാലം ഫസാദായി പോയി എന്ന് പറഞ്ഞപ്പോ ചോദിച്ചു എന്താണ് ഉസ്താദ് പറഞ്ഞത് എന്താണ് കാലം ഫസാദായി എന്ന് പറയാൻ കാരണം ഒരു പെണ്ണ് ബസ്സിന് കൈകാണിച്ചു അപ്പൊ പെണ്ണുങ്ങൾ അതൊരു അതൊക്കെ കഴിയോ പെണ്ണുങ്ങൾക്ക് അതൊക്കെ പറ്റുമോ അവർക്ക് അവരുടെ നാണത്തിനൊക്കെ ഒരു നമ്മളെ ഇരിക്കട്ടെ ഇബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയാണ് അബ്ദുല്ലാഹി ഇബിൻ ഉമർ റളിയല്ലാഹു അൻഹു സ്വഹാബിയാണ് താബിഈങ്ങളുടെ കാലത്ത് ജീവിച്ച മഹാനാണ് സ്വഹാബിയാണ് പക്ഷേ സ്വഹാബത്തിന്റെ കാലത്തിന് ശേഷവും ജീവിച്ച മഹാൻ പറയാണ് അന്ന് ജീവിച്ച് നിങ്ങളൊക്കെ ചെയ്യുന്ന പല കാര്യങ്ങളും നിസ്സാരമായി കാണുന്ന പലതും ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ജീവിച്ചിരിക്കുമ്പോ കുന്നാ നഉദ്ദുഹ മിനൽ മൂബിഖാത് അങ്ങേയറ്റത്തെ വൻദോഷമാണ് എന്ന് ഞങ്ങളൊക്കെ കരുതിയിരുന്ന പല വിഷയങ്ങളും അതിലിപ്പോ എന്തായിരിക്കണത് എന്ന് പറഞ്ഞ് നിങ്ങൾ നിസ്സാരമായി ചെയ്യുന്നുണ്ട് കേട്ടോ എന്ന് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ അന്ന് പറഞ്ഞു.